വസ്തുക്കളൊക്കെ മേടിച്ച് ആവോളം അതിനെ ആസ്വദിക്കുന്നു. പക്ഷെ അവന്റെ ജീവിതത്തെ അത് നശിപ്പിച്ചു കളയുകയാണെന്ന് അവൻ പലപ്പോഴും ചിന്തിക്കുന്നില്ല. ചിന്തിച്ചാൽ തന്നെ മനസ്സിലാക്കിയാൽ തന്നെ സാരമില്ലെന്നുള്ള ചിന്തയോടുകൂടി അവനിങ്ങനെ പലപ്പോഴും യാത്ര ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇന്ന് കേരളത്തിലെ യൗവനക്കാരിൽ 40% ആൾക്കാരോട് ചോദിച്ചാൽ പ്രാണവായു വേണോ മദ്യം വേണോ ചോദിച്ചാൽ അവർ പറയുന്നൊരു കാര്യമുണ്ട്, പ്രാണവായുവിനേക്കാളും ആവശ്യം മദ്യമാണെന്ന് പറയുന്ന ഒരു സമയമാണ്. പ്രാണവായു കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, മദ്യം കിട്ടണം എന്നുള്ള ചിന്തയോടുകൂടി അവൻ യാത്ര ചെയ്യുക. അവരുടെ കയ്യിൽ പണം ഉണ്ടായിരിക്കാം, പണം തീർന്നു കഴിയുമ്പോൾ അവൻ മോഷണവും പിടിച്ചു പറയും, അതുപോലെയുള്ള മേഖലയിലേക്ക് അവൻ പോവുകയാണ്. അവനെ പിടിക്കുമ്പോൾ ഉദ്യോഗസ്ഥന്മാർ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എക്സൈസ് ഒക്കെ പിടിക്കുമ്പോൾ ചോദ്യം ചെയ്യുമ്പോൾ അവർ പറയുന്ന വാക്കുകൾ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ്. എന്തിനാ കൊലപാതകം ചെയ്തത്, എന്തിനാ കടകുത്തി തുറന്നത്, എന്തിനാ ഭവനത്തെ ഉള്ളിലേക്ക് കയറി വസ്തുക്കളെ മോഷ്ടിച്ചതെന്ന് അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം ഇപ്രകാരമാണ്: ഞങ്ങൾക്ക് മദ്യം കിട്ടിയില്ല, മദ്യം കിട്ടുവാനുള്ള പൈസ ഞങ്ങളുടെ കയ്യിൽ ഇല്ലായിരുന്നുകൊണ്ട് എങ്ങനെയെങ്കിലും മദ്യം ഒന്ന് മേടിച്ചെടുക്കുവാൻ വേണ്ടി ആരുടെയെങ്കിലും തല കൊയ്താണെങ്കിലും കുഴപ്പമില്ല, ഏതെങ്കിലും വീട് കുത്തി തുറന്നാലും കുഴപ്പമില്ല, ഏതെങ്കിലും കട കുത്തി തുറന്നാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് സന്ധ്യയുടെ യാമത്തിൽ ഒന്ന് ഉറങ്ങണമെങ്കിൽ ഒന്ന് വിശ്രമിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഈ മദ്യം ഞങ്ങളുടെ ഉള്ളിലേക്ക് ഞങ്ങളുടെ ശിരകളിലേക്ക് ഒന്ന് വ്യാപിച്ച് ലക്കുകെട്ട് ഒന്ന് ഉറങ്ങിയെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഉറങ്ങാൻ കഴിയത്തുള്ളൂ എന്നുള്ള ചിന്തയോടെയാണ് പലപ്പോഴും മദ്യത്തിലും മയക്കുമരുന്നിൽ യുവതലമുറയെ ആശ്രയിക്കുന്നത്. പക്ഷേ യുവതലമുറയെ ഇതിൽ നിന്ന് മാറ്റം വരുത്തേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അല്ലെങ്കിൽ ചില വർഷം 10 വർഷത്തിനോ 15 വർഷത്തിനോ ശേഷം സുബോധമുള്ള ഒന്നും ഇവിടെ കാണത്തില്ല. കാരണം ഇതിന്റെ അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ ഇതാണ് ഇവനെ കൊണ്ട് നിയന്ത്രിക്കുന്നത്. അവസാനം ഇതിന് നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോൾ അവൻ അടുത്ത സ്റ്റെപ്പ് എടുക്കുന്നത് ആത്മഹത്യയിലേക്ക് അവന്റെ ചിന്തകൾ വഴിമാറി. എന്തിനാ ജീവിക്കുന്നത്? ഒരു തുണ്ട് കയറിലോ ഒരു കുപ്പിയിലെ വിഷയത്തിലോ അല്ലെങ്കിൽ റെയിൽവേ പാളത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കിഴുക്കാൻ തൂക്കാൻ നിൽക്കുന്ന മലനിരകളുടെ ഉയരങ്ങളിൽ നിന്ന് ചാഴോട്ട് ചാടിയോ എങ്ങനെയെങ്കിലും കടലിലോ കായലിലോ ചാടിയോ ജീവിതത്തെ അവസാനിപ്പിക്കണമെന്നുള്ള ഒരു ചിന്ത അവന്റെ ഉള്ളിലേക്ക് വരും. അവനനുസരിച്ച് ഇങ്ങനെ മൗനമായിട്ട് അവൻ ഇങ്ങനെ യാത്ര ചെയ്ത് കൊണ്ടുപോവുകയാണ്. സ്തോത്രം. പ്രിയമുള്ളവരെ, ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കണം: ആത്മഹത്യാ പ്രവണത കേരളത്തിന്റെ മണ്ണിൽ ശക്തമായിട്ട് വർദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നിലകൊള്ളുന്നത്. സംസ്ഥാനങ്ങളിൽ 3rd സ്ഥാനമാണ് ഇന്ത്യയുടെ സംസ്ഥാനങ്ങളിൽ ആത്മഹത്യ കൂടി വരുന്ന കാലഘട്ടം എടുക്കുമ്പോൾ 3rd സ്ഥാനത്ത് നിൽക്കുന്നത്. അതിന്റെ ഇടയില് നമുക്ക് കേരളത്തിലെ ജില്ലകൾ പരിശോധിക്കുമ്പോൾ കൊല്ലം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ ഉണ്ടാകുന്നത്. അങ്ങനെ ആത്മഹത്യ പ്രവണതകൾ ഓരോ നിമിഷവും വർദ്ധിച്ചു വരികയാണ്. സ്കൂളിൽ പോകുന്ന കോളേജിൽ പോകുന്ന കുഞ്ഞുങ്ങളോട് ചോദിച്ചാൽ പലപ്പോഴും അവരുടെ ചിന്ത ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ചോദിച്ചാൽ പല കുഞ്ഞുങ്ങൾക്കും ജീവിതത്തിൽ നൈരാശ്യം വന്നിരിക്കുക, ജീവിതത്തിൽ സമാധാനമില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയിരിക്കുക. അവരോട് ചോദിക്കും പല കാരണങ്ങൾ അവർ പറയുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഇന്ന് നിങ്ങളോട് പറയാനുള്ള കാരണം ഈ ഒരു ചില അവസ്ഥ, ഇത് എല്ലാ അവസ്ഥകളിലൂടെയും പോയെന്ന് പറയുന്നില്ല, ചില അവസ്ഥകളിലൂടെയൊക്കെ ഞങ്ങൾ യാത്ര ചെയ്തവരാണ്. ഞങ്ങള് ചില അവസ്ഥകളിലൂടെയൊക്കെ യാത്ര ചെയ്തപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പലരും വന്ന ഉപദേശങ്ങൾ പല കാര്യങ്ങളൊക്കെ കൈമാറി. പക്ഷെ അതൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷെ പല കാര്യങ്ങൾ പറഞ്ഞു ഉദ്ദേശിച്ചു, നല്ലതായിട്ട് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവർ പോയി കഴിയുമ്പോൾ അതവരോടൊപ്പം ആ പറഞ്ഞ കാര്യങ്ങളും കൂടെ കൈവിട്ടു പോകുന്ന പോലെ ഞങ്ങൾക്ക് തോന്നി. പക്ഷേ ഞങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു പറഞ്ഞു ഒന്നാണ് യേശുവിന്റെ തിരുവചനം. യേശുവിന്റെ തിരുവചനത്തിന്റെ സത്യം ഞങ്ങളുടെ ഉള്ളിലേക്ക് കയറി വന്നപ്പോൾ ഞങ്ങൾക്കൊരു വലിയ മാറ്റം ഞങ്ങളുടെ ഉള്ളിൽ ഉണ്ടായി. ഉണ്ടായപ്പോൾ ഞങ്ങൾ ചിന്തിച്ചു, ഒരു ചിന്തി പ്രകാരം എന്തുകൊണ്ട് ഇതുവരെയും പറഞ്ഞ പല കാര്യങ്ങൾക്ക് മാറ്റം വരുത്താതെ ഇരിക്കുമ്പോൾ യേശുവിന്റെ തിരുവചനം എങ്ങനെയാണ് ഞങ്ങളുടെ ഉള്ളിൽ മാറ്റം വരുത്തിയതെന്ന് ഞങ്ങൾ ആരാഞ്ഞ് അന്വേഷിക്കുവാനും അറിയാവുന്നത് കൊണ്ട് ചോദിക്കുവാനും തുടങ്ങി. ചുരുങ്ങിയപ്പോൾ ഞങ്ങളുടെ ഉള്ളിൽ വലിയൊരു ബോധ്യം ഞങ്ങളുടെ ഉള്ളിൽ തന്നു. ഞങ്ങൾ വിശ്വസിക്കുന്നു യേശു കേവലം മരിച്ചു മൺമറഞ്ഞു പോയി അസ്ഥിവഞ്ജനമായി ഏതെങ്കിലും ഒരു ശവകുടീരത്തിന്റെ ഉള്ളിൽ ഉറങ്ങുന്നവനാകുന്ന ക്രിസ്തുവല്ല, മരണത്തെ അതിജീവിച്ചു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നവനാണെന്നുള്ള ബോധ്യം ഞങ്ങളുടെ ഉള്ളിൽ ഫലിപ്പാനിടയായിത്തീർന്നു. ആ തെളിവ് വിശുദ്ധ വേദപുസ്തകത്തിൽ ഞങ്ങൾ ലഭിച്ചു. ആ തെളിവ് ഞങ്ങൾ ലോകത്തിന്റെ ചരിത്രത്തിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. ലോകത്തിലെ അറിവുള്ളവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നു, യേശു മരിച്ചിട്ട് ഇന്നും ജീവിക്കുകയാണ്. തുറക്കപ്പെട്ട ഒരു കല്ലറ പലസ്തീനയുടെ മണ്ണിൽ നിന്നുണ്ട്, അത് യേശുവിന്റെ കല്ലറയ. ഈ ഭൂമണ്ഡലത്തിൽ ലോകത്തിന്റെ അങ്ങും ഇങ്ങോളമുള്ള വൻകരകളിൽ അനേക പ്രഗത്ഭന്മാർ ജീവിച്ചു. ലോകത്തിന് വേണ്ടി വൻകാര്യങ്ങളെ ചെയ്തു, സമൂഹത്തിന് വേണ്ടി വൻകാര്യങ്ങളെ ചെയ്തു, അനേക അവസ്ഥകൾക്കും സമൂഹത്തിന് മാറ്റം കൊടുത്തു. വ്യത്യസ്തമാകുന്ന തലങ്ങളിലൂടെ അവർ യാത്ര ചെയ്തു, അനേകരെ നേർവീതിയിലൂടെ നയിച്ചു. പക്ഷെ അവരൊക്കെ മൺമറഞ്ഞു പോയപ്പോൾ അവരുടെ കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോൾ ഞങ്ങളിത് വിളിച്ചു പറയും, യേശുവിന്റെ കല്ലറ ഇന്നും അത് തുറന്നു കിടക്കുക. ഒരു സഞ്ചാരിയോട് ചോദിച്ചാൽ അവൻ പറയുന്ന ഒരു കാര്യമുണ്ട്, പലസ്തീന യെരുശലേമിലേക്ക് യാത്ര ഇസ്രയേലിലേക്ക് യാത്ര ചെയ്ത് പോകുമ്പോൾ അവിടെ ഒരു കല്ലറയുണ്ട്, ആ കല്ലറ തുറക്കപ്പെട്ടു കിടക്കുക. അവിടെ ഒരു വാചകം എഴുതി വെച്ചിട്ടുണ്ട്, അവനിവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നൊരു വാചകം യഹൂദന്മാരുടെ ലിപികളിൽ അവിടെ എഴുതി വെച്ചിരിക്കുക. അവനിവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ആ യേശു ഉയർപ്പെടുന്നേറ്റ് പോകുന്നതിന് മുമ്പ് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങൾ ദിവസങ്ങൾ നിൽക്കുമ്പോൾ, അല്ല ഇന്ന് ഇവിടെ വന്ന് ഞങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങൾക്കറിയാം
യേശുവിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. എന്തിനാ യേശുവിന്റെ സാന്നിധ്യം ഇറങ്ങി വരുന്നതെന്ന് അറിയാമോ? കരയുന്നവരുടെ കണ്ണുനീരിനെ തുടയ്ക്കുവാൻ, വേദനിക്കുന്ന വിങ്ങുന്ന ഹൃദയങ്ങൾക്ക് സ്വാന്തനം പകരുവാൻ, വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് ആശ്വാസം പകരുവാൻ, സമാധാനം പകരുവാൻ, സന്തോഷം പകരുവാൻ യേശുവിന്റെ ജീവന്റെ വചനങ്ങൾ ഇന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് ഈ സമയത്തും എത്തിച്ചേരുകയും ആരാഗ്രഹിക്കുന്നോ അവരുടെ അടുത്തേക്ക് ജീവന്റെ വചനം കടന്നു വന്ന് നിങ്ങളുടെ ഉള്ളിൽ സമാധാനം പകരുക. നിങ്ങളായിരിക്കുന്ന സ്ഥലം എവിടെയും ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ഇരിക്കുന്ന നിൽപ്പിൽ, നിൽക്കുന്ന നിൽപ്പിൽ, ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ, ഇരുന്നു കൊണ്ട് കിടക്കുന്ന കിടക്കയിൽ കിടന്നുകൊണ്ട് ഒരു നിമിഷം നിങ്ങളുടെ കണ്ണുകളെ ഉയർത്തിക്കൊണ്ട് നിങ്ങൾ ഒരു നിമിഷം നിങ്ങൾക്ക് പ്രാർത്ഥിപ്പാൻ കഴിയുമോ? യേശുവേ, എന്റെ ജീവിതത്തിൽ സമാധാനമില്ല, എന്റെ ജീവിതത്തിൽ സമാധാനത്തെ എന്റെ ഉള്ളിലോട്ടൊന്ന് പകരുമാറാകണമെന്ന് യേശുവിനോടൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയുന്നുവെങ്കിൽ സർവശക്തനാകുന്ന ആ കർത്താവിന്റെ അദൃശ്യമായ കരങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഇന്ന് പകൽ തൊടുകയാ ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, നിശ്ചയമായിട്ടും അത് തൊടുവാനിടയായിത്തീരും. നിങ്ങൾക്ക് സമാധാനം പ്രാപിക്കേണ്ടതിന് വേണ്ടി നിങ്ങളുടെ വസ്തുവകകളോ, നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന നന്മകളോ, നിങ്ങളുടെ പേഴ്സിലെ പണമോ, നിങ്ങളുടെ വസ്തുവകകളോ, നിങ്ങളുടെ സമ്പാദ്യങ്ങളോ, നിങ്ങളുടെ പൊന്നോ, നിങ്ങളുടെ വെള്ളിയോ, നിങ്ങളുടെ മറ്റൊരു ആഭരണങ്ങളോ ഒന്നുമെങ്കിലും കൊടുക്കേണ്ട കാര്യമല്ല. മറിച്ച് സർവശക്തനാകുന്ന ദൈവം, ദൈവം എന്ന് പറയുന്ന മനുഷ്യന്റെ സൃഷ്ടിതാവ, വാക്കിനാൽ സകലത്തെയും ദൈവം ഉളവാക്കി, ആകാശത്തെ നക്ഷത്രങ്ങളെ, നക്ഷത്ര വ്യൂഹങ്ങളെ, സൂര്യനെ, ചന്ദ്രനെ, ഭൂമിയിലെ മൃഗങ്ങളെ, സമുദ്രത്തിലെ മത്സ്യങ്ങളെ, എന്ന് വേണ്ട സകലത്തെയും ദൈവം വാക്കിനാൽ വിളിച്ചു വരുത്തി ഉണ്ടാക്കുമ്പോൾ ദൈവം തന്റെ കരസ്ഥാൽ നനഞ്ഞെടുത്തതാണ് മനുഷ്യൻ. അതുകൊണ്ട് മനുഷ്യന്റെ ശരീരത്തിന്റെ അവസ്ഥകളെ വ്യക്തമായി ഒപ്പിയെടുത്തറിയാവുന്ന ഒരാളുണ്ടെങ്കിൽ സർവശക്തനാകുന്ന ദൈവം മാത്രമാ. ആ ദൈവത്തിന്റെ സൃഷ്ടിയാ ഞാൻ. പ്രിയമുള്ളവരെ, അപ്പൻ മക്കളുടെ ആവശ്യത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെലവിട്ടാൽ തിരികെ മക്കളോട് ചോദിക്കത്തില്ല, ഞാൻ മുടക്കിയ പണം ഞെത്താ എന്നൊരിക്കലും ഈ ലോകത്തിലെ അപ്പന്മാർ പറയത്തില്ല. അതുപോലെ തന്നെ ദൈവത്തിന്റെ മക്കളാണ് നമ്മൾ. അതുകൊണ്ട് നമുക്ക് വേണ്ടി സർവശക്തനാകുന്ന ദൈവം നമ്മുടെ കയ്യിൽ നിന്ന് പണം മേടിച്ച് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനല്ല ദൈവം എന്ന് പറയുന്നത്. നമ്മുടെ സമ്പാദ്യങ്ങൾ കൊണ്ട് ഏതെങ്കിലും തലങ്ങൾ കൊടുത്താൽ മാത്രം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞ് അവകാശവാദം ഉന്നയിച്ച് നിൽക്കുന്ന ഒരു ക്രൂരനല്ല ദൈവം. മറിച്ചൊരു കാര്യമുണ്ട്, ദൈവം ദയാലുവ, ദൈവം മനസ്സലിവുള്ളവന, ദൈവം കരുണയുള്ളവന, ദൈവം കരയുന്നവരോടുകൂടെ കരയുന്നവനാണ്. ആ ദൈവത്തിന്റെ കരുണയുടെ കരങ്ങൾ ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും പകർന്നു തരുമെന്ന് ഞങ്ങളുടെ ജീവിതാനുഭവത്തോടുള്ള ബന്ധത്തിലും വിശുദ്ധ വചന വേദോത്സവത്തോടുള്ള ബന്ധത്തിലും ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുന്ന ഒരു സത്യമാണിത്. ഇത് ഗ്രഹിച്ചാൽ നിങ്ങൾക്ക് വലിയ പ്രയോജനം. അതുകൊണ്ട് തിരുവചനം പറയാം, ഇപ്പോഴാകുന്ന രക്ഷാ ദിവസം, ഇപ്പോഴാകുന്ന സുപ്രസാദ കാലം. ഈ വചനങ്ങൾ അംഗീകരിപ്പാൻ, ഈ വചനങ്ങൾ ജീവിതത്തിൽ ഏറ്റെടുപ്പാൻ, നിങ്ങൾക്ക് തന്നിരിക്കുന്ന വചനങ്ങളെ നിങ്ങൾ പുറംകാലം കൊണ്ട് തട്ടിക്കളയരുത്. നാളെയുടെ നിങ്ങളെ, നിങ്ങളുടെ മുമ്പിൽ ഈ വചനം ചിലപ്പോൾ വന്നില്ലെന്ന് വന്നേക്കാം, പക്ഷെ ഇന്ന് നിങ്ങൾ കേൾക്കുന്ന വചനങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ മാത്രം ലക്ഷ്യമാക്കിയായിരിക്കാം ഈ വചനം നിങ്ങളുടെ അടുത്ത് വന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വന്ന് പറയുന്നത്. നിങ്ങൾ ജീവിതത്തിൽ നിരാശ കൊണ്ട് ജീവിതം വേണ്ടെന്ന് വെച്ച് മതിയാക്കുവാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ജീവിതമാണെങ്കിൽ ഇന്ന് പകൽ ഈ വചനത്തിന്റെ ശക്തി നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന ശക്തിയാണ്. പ്രിയമുള്ളവരെ, കടുത്തിൽ തൂങ്ങിക്കിടക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ തൂങ്ങി മരിക്കുവാൻ വേണ്ടി കുരുക്കിടുന്ന സമയത്ത് ഈ ജീവന്റെ വചനങ്ങൾ ചില ഭവനങ്ങളുടെ ഉള്ളിലേക്ക് കയറി ചെന്നപ്പോൾ ആ ഭവന വചനത്തിന്റെ ശക്തി അവരുടെ കുരുക്കുകളെ അടിച്ച് സ്വാതന്ത്ര്യം കൊടുത്ത് ഇന്നും അവർ ഞങ്ങളുടെ ഇടയിൽ ജീവിക്കുന്ന ചില വ്യക്തിത്വങ്ങളുണ്ട്. പ്രിയമുള്ളവരെ, ഞങ്ങൾ വ്യക്തമായി പറയട്ടെ, കഴിഞ്ഞ ദിവസങ്ങൾ ഞങ്ങൾ കേട്ട ചില കേൾവികളുണ്ട്. ചിലരൊക്കെ റെയിൽവേ ട്രാക്കുകളിൽ തലവെച്ച് മരിക്കുവാൻ വേണ്ടി അവർ പോകുന്ന സമയത്ത് ജീവന്റെ വചനങ്ങൾ അവരുടെ കാതുകളിൽ മുഴങ്ങിയപ്പോൾ ആ ഉദ്യമത്തിൽ നിന്ന് അവർ പിന്തിരിഞ്ഞ് ജീവനുള്ള യേശുവിന്റെ മുൻപിൽ മുട്ടുമടക്കി, യേശുവേ ഞങ്ങൾക്ക് സമാധാനം തരണമേ എന്ന് അവരുടെ വാഗണ്ട് അവർ വിളിച്ചു പറഞ്ഞപ്പോൾ അവരുടെ നടുവിലേക്ക് ഇറങ്ങി വന്ന് സമാധാനവും സന്തോഷവും പകർന്നവനാകുന്ന സർവശക്തനാകുന്ന ക്രിസ്തു ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലും സമാധാനം തരുവാൻ ശക്തനായ ദൈവമാ. നിങ്ങൾ ഉത്തീരാരോഗിയാണോ? മാനസിക വതകളിൽ അലയുന്ന ഒരു ജീവിതമാണോ? പല വൈദ്യന്മാരാൽ വേറിയതൊന്ന് കൊടുത്ത് പണം മുഴുവൻ മുടക്കിയിട്ട് ഒരിക്കലും സമാധാനം കണ്ടെത്തുവാൻ കഴിയാതിരിക്കുന്ന നിരാശയുടെ അടിത്തട്ടിലേക്ക് ആഴ്ന്നുപോയ ഒരു ജീവിതമാണെങ്കിൽ പ്രത്യാശയുടെ കരം തന്ന് ആ ഉറപ്പുള്ള പാറയാകുന്ന ക്രിസ്തുവിന് മേൽ ഉയർത്തി നിർത്തുവാൻ കഴിവുള്ള ഒരുവനാകുന്ന ക്രിസ്തു ഇന്ന് പകൽക്കാലം നിങ്ങളുടെ അടുത്തുണ്ട്. നിങ്ങൾ നിൽക്കുന്ന നിൽപ്പിൽ നിങ്ങളുടെ മുമ്പിൽ യേശു നിൽപ്പുണ്ട്, നിങ്ങളുടെ സമീപത്തെ യേശുണ്ട്. നിങ്ങൾ ഒരു വാക്കിൽ വിളിച്ചു പറയുമ്പോൾ ആ സമാധാനത്തിന്റെ കിരണങ്ങൾ ഇരുളഞ്ഞിരിക്കുന്ന ഭവനാന്തരീക്ഷങ്ങളിലേക്ക് ഇറങ്ങി വന്ന് വെളിവെളിച്ചത്തിന്റെ വെള്ളടി വീശുവാൻ ഈ വചനത്തിന്റെ ശക്തിക്ക് കഴിവെന്ന് ഞങ്ങൾ വ്യക്തമായി ഞങ്ങൾ വിളിച്ചു പറയട്ടെ. ഞങ്ങൾ നൽക്കവരകളിൽ നിന്ന് സംസാരിക്കുന്നവരാണ്.
ഞങ്ങൾ ചിലപ്പോൾ ആൾക്കാർ തിങ്ങി പറക്കുന്ന ചില സ്ഥലങ്ങളിൽ പോയി പറയുന്നവരാ. ഞങ്ങളുടെ പ്രസംഗത്തിന്റെ അനന്തരം ചിലർ ഞങ്ങളുടെ അടുത്ത് വന്ന് നിറകണ്ണുകളോട് പറയുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഞങ്ങളുടെ കുടുംബത്തെ നോക്കിയാ പറഞ്ഞത്, ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഞങ്ങളുടെ തലമുറയോടാ പറഞ്ഞത്, ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ എന്റെ മകളോടാ പറഞ്ഞത്, എന്റെ മകനോടാ പറഞ്ഞത്, എന്റെ ഭർത്താവിനോടാ പറഞ്ഞത്, എന്റെ ഭാര്യയോടാ പറഞ്ഞത്, കഴിഞ്ഞ രാത്രിയിൽ മുഴുവൻ, ഇന്നലെയുടെ രാത്രി, ഇന്നലെയുടെ ആഴ്ചകൾ മുഴുവൻ, കഴിഞ്ഞ ദിനരാത്രങ്ങൾ മുഴുവൻ, അവൾ അല്ലെങ്കിൽ അവൻ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയി സമാധാനം കണ്ടെത്താൻ കഴിയാതിരിക്കുമ്പോ ഈ പറഞ്ഞ വാക്കുകൾ മുഴുവൻ ഞങ്ങളോടാണെന്ന് പറയുമ്പോ ഞങ്ങൾക്കൊരു കാര്യം അറിയാം, ഞങ്ങളല്ല സംസാരിച്ചത്, സർവശക്തനാകുന്ന ദൈവം ആ കുടുംബത്തെ സ്നേഹിച്ച്, ആ വ്യക്തിയെ സ്നേഹിച്ച്, ആ ഭവനത്തോട് ദൈവത്തിന് സ്നേഹമുള്ളത് കൊണ്ട് ആ ഭവനത്തോട് ദൈവം സംസാരിച്ചെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറവാനുള്ളൂ. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഒരു കാര്യം കൂടെ ഞങ്ങൾ വ്യക്തമായി നിങ്ങളോട് പറയട്ടെ. ജീവിതത്തിൽ സമാധാനമില്ലാതെ നിങ്ങൾ ഭാരപ്പെടുന്നുവെങ്കിൽ, ജീവിതത്തിൽ സന്തോഷമില്ലാതെ ഭാരപ്പെടുന്നുവെങ്കിൽ, അല്പനേരത്തെ സമാധാനത്തിനും അല്പനേരത്തെ സന്തോഷത്തിനും വേണ്ടി ഈ ലോകത്തിലെ ഏതെങ്കിലും വസ്തുക്കളിൽ ഏതെങ്കിലും ആ കാര്യങ്ങൾ നിങ്ങൾ ആശ്രയിച്ച് സമാധാനം കണ്ടെത്തുവാൻ ശ്രമം നടത്തി തമ്മെ പരാജയപ്പെട്ട് ജീവിക്കുന്ന ഒരു ജീവിതമാണെങ്കിൽ, ഇതത് ഒരിക്കലും വിട്ടുപിരിയാത്ത, ഒരിക്കലും മാറിപ്പോകാത്ത ഒരു സമാധാനത്തിന്റെ ഉറവയെ ഞങ്ങൾ പരിചയപ്പെടുത്താം. സാക്ഷാൽ ക്രിസ്തു യേശു മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരാർത്ഥം ഈ താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യനായി അവതരിച്ച് ഈ ഭൂമിയിൽ ഇറങ്ങി വന്ന് 33 തിരുവയശി ഇരികളന്മാരുടെ നടുവിൽ കാൽവറിയിൽ യാഗമായി തീർന്ന് മരണത്തെ അതിജീവിച്ച് ഉയർത്തെഴുന്നേറ്റിന്നു മഹിമയുടെ വലത്തുഭാഗത്ത് നിലകൊള്ളുന്നവനാകുന്ന യേശുവിന്റെ മകനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് പകൽ മാറ്റം തരുമെന്നുള്ളതിൽ സംശയമില്ല. അതിന്റെ തെളിവാ ഞങ്ങൾ ഓരോരുത്തരും. ഇന്ന് യേശു ഞങ്ങളുടെ ജീവിതത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഈ സ്ഥലത്ത് വന്ന് ഇങ്ങനെ നിന്ന് പ്രസംഗിക്കാൻ ഞങ്ങൾ പലരും കാണത്തില്ല. കാരണം ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങൾ തന്നെ നശിപ്പിച്ചു കളഞ്ഞേനെ. പക്ഷെ ഈ വചനം ഞാൻ ഉറപ്പ് നൽകി, കുഞ്ഞെ, ഈ ലോകം കൊണ്ട്, ഈ ജീവിതം കൊണ്ട് തീരുന്നതല്ല. 70-80 വയസ്സ് കൊണ്ട് ഒടുങ്ങി മാറുന്ന ഒന്നല്ല ജീവിതം, 70-80 വയസ്സ് കൊണ്ട് മാറിപ്പോകുന്ന ഒന്നല്ല ജീവിതം. ഇതിന് അനന്തരം ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തെയാണ് വിശുദ്ധ വേദപുസ്തകം പരിചയപ്പെടുന്ന സ്വർഗമെന്ന യാഥാർത്ഥ്യം പരിചയപ്പെടുത്തുകയാണ്. ഈ ലോകത്തിൽ മനുഷ്യൻ അവരവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകും ദ്വീതാകലും അതിരിതക്കോണം പ്രാപിക്കേണ്ടതിന് ഞാൻ ക്രിസ്തുവിന്റെ നയാസനത്തിന് മുൻപാകെ വെളിപ്പെടണമെന്ന് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി പറയുമ്പോ ഇന്ന് ഞങ്ങൾ നിങ്ങളോട് പറയാനുള്ള കാര്യമുണ്ട്. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ യേശുവിനെ രക്ഷിതാവ് കർത്താവായി സ്വീകരിച്ച സ്വർഗമെന്ന യാഥാർത്ഥ്യത്തിലേക്ക് നിങ്ങൾ കാഴ്ചപ്പാടുകളെ വെക്കുകയാണ്. ആ സ്വർഗമെന്ന യാഥാർത്ഥ്യത്തിലേക്ക് കാഴ്ചപ്പാടുകളെ വെക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി മറുഭാഗങ്ങളുടെ ചൂണ്ടിക്കാട്ടുന്നു. സ്വർഗത്തിന്റെ ഓപ്പോസിറ്റായി നിൽക്കുന്ന നരകം, കെടാത്ത തീയും ചാകാത്ത പുഴു എന്ന് അവകാശം പറയുന്ന വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി വരച്ചു കാട്ടിയിരിക്കുന്ന നരകത്തിന്റെ യാതനയിലേക്ക് മനുഷ്യൻ പോകരുതേ എന്ന് ഒരൊറ്റ ചിന്തയോടെയാണ് ദൈവം ക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയച്ചത്. എപ്പോഴാണ് നരകത്തിന്റെ കവാടങ്ങൾ ഒരു മനുഷ്യന് മുമ്പിൽ അടയപ്പെട്ട് സ്വർഗത്തിന്റെ കവാടങ്ങൾ അവന് മുന്നിൽ തുറക്കപ്പെടുന്നറിയാമോ? യേശുവിനെ രക്ഷിതാവും കർത്താവുമായി അംഗീകരിക്കുന്ന മാത്രി നരകത്തിന്റെ തുറന്നിരിക്കുന്ന ആ വിശാലമായ കവാടം നിന്റെ മുമ്പിൽ അടയപ്പെട്ട് ആ നരകത്തിന്റെ കവാടം നിന്റെ മുമ്പിൽ അടയപ്പെട്ട് സ്വർഗത്തിന്റെ വിശാലമായ കവാടം നിന്റെ മുമ്പിൽ തുറക്കപ്പെടുകയോ? ഒന്നും കൂടെ ഞങ്ങൾ പറയട്ടെ, യേശുവിനെ രക്ഷിതാവും കർത്താവുമായി അംഗീകരിക്കുമ്പോൾ നടക്കുന്ന ഒരു കാര്യം, നരകത്തിന്റെ കവാടം നിന്റെ മുമ്പിൽ അടയപ്പെട്ട് സ്വർഗത്തിന്റെ കവാടം നിന്റെ മുമ്പിൽ തുറക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ആയതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ഈ പറയുന്ന വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാവർത്തികമാക്കുവാൻ ഒരു വാക്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. യേശുവേ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരണമേ, യേശുവേ ഞങ്ങളോട് സംസാരിക്കണമേ, സ്വർഗത്തിന്റെ അവകാശിയൊക്കെ എന്നെ തീർക്കണമേ എന്നുള്ള പ്രാർത്ഥനയായിരിക്കുമ്പോൾ ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ താല്പര്യപ്പെടുന്നു. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ രാജാവേ, ഇന്ന് ഈ വചനം കേട്ടവർക്കായി സ്തോത്രം. ഏതൊക്കെ ഭവനങ്ങൾ, ഏതൊക്കെ അവസ്ഥയിലൂടെ കടന്നു പോകുന്നു ഞാൻ കറിഞ്ഞുകൂടാ. പക്ഷെ ചില ജീവിതങ്ങൾ വേദനിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാം. ആ ജീവിതങ്ങളുടെ ദൈവത്തിന് പരിശുദ്ധാത്മാവ് ഇടപെടണമേ. അവരുടെ ജീവിതത്തിൽ ആശ്വാസത്തിന് കാരണമായി, വിടുതൽ കാരണമായി ഈ വചനം നിലകൊള്ളുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കും. ദേശത്തെ അനുഗ്രഹിക്കണമേ. ഇവരുടെ അധ്വാന ഫലങ്ങൾ, കൃഷികൾ, ഇവരുടെ യാത്രകൾ, ഇവരുടെ എല്ലാ മേഖലകളെയും ദൈവം അനുഗ്രഹിക്കുന്നത് കൊണ്ട് സ്തോത്രം. സ്വർഗം അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം പറയും. യേശുവിന്റെ അൻപുള്ള നാമത്തിൽ തന്നെ സ്തോത്രം.